കെമിക്കൽ ഷാമ്പൂവിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഷാമ്പൂ ആണ് ഇത്. നിങ്ങൾ പുറമേയൊക്കെ താമസിക്കുന്നവരാണെ ചെമ്പരത്തി പൂ, താളി അങ്ങനെ ഒന്നും നിങ്ങൾക്ക് കിട്ടില്ലെങ്കിൽ കൂടി നിങ്ങൾക്ക് ഈ ഒരു താളി തയ്യാറാക്കി എടുക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ 30 ഡേയ്സ് ഹെയർ ഗ്രോത്ത് ചലഞ്ചില് ഇന്ന് ഡേ 11 ആണ്. അപ്പോൾ നമ്മൾ ഇന്നൊരു ഉലുവത്താളിയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും ഉലുവത്താളി ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്ടമാണ്, കാരണം നമ്മൾ ഇതിന് മുമ്പ് ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉലുവത്താളി എന്ന് പറയുമ്പോൾ നമുക്ക് കെമിക്കൽ ഷാമ്പൂവിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നാച്ചുറൽ ഷാമ്പൂ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം കേട്ടോ. നമ്മുടെ സ്കാൽപ്പും മുടിയൊക്കെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാനും മുടിക്ക് നല്ലൊരു ഷൈനിങ് തരാനൊക്കെ ഉലുവത്താളി നന്നായിട്ട് സഹായിക്കും. അതുമാത്രമല്ല മുടികൊഴിച്ചിലുണ്ടെങ്കിൽ മുടികൊഴിച്ചിൽ കുറയ്ക്കാനും, താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുത്തിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു ഹെയർ ഗ്രോത്തിന് ഈ ഉലുവത്താളി നന്നായിട്ട് സഹായിക്കും. പിന്നെ ഉലുവത്താളി എന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് നമുക്ക് അടുപ്പിച്ച് ഇത് ഒരു താളിയായിട്ട് ഒരു ഷാമ്പു ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ഉപയോഗിക്കരുത് കേട്ടോ. ഉലുവ ഉപയോഗിക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് അടുപ്പിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് ഒരുപാട് വരൾച്ച ഉണ്ടാവാനും മുടി വരണ്ട് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് കൂടുതലായിരിക്കും. അപ്പോൾ ആഴ്ചയിൽ 2 തവണയൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഉലുവത്താളി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടത്, അത് എങ്ങനെയാണ് മുടിയിൽ തേച്ച് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇന്ന് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെയും കാണുന്നുണ്ടെങ്കിൽ ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അജിഷ. നിങ്ങൾ വീഡിയോസൊക്കെ കണ്ടുനോക്കുക, നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, യൂസ്ഫുൾ ആവുകയാണ് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഉലുവത്താളി എങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്നുള്ളത് ഞാൻ ആദ്യം കാണിച്ചുതരാം. നമ്മുടെ ഉലുവത്താളി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഉലുവ ഞാനിതാ ഇത് തലേ ദിവസം കഴുകി കുതിർക്കാൻ ഇട്ടതാണ് കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളത്തിലാണ് കുതിർക്കാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് കഞ്ഞിവെള്ളം സ്യൂട്ട് ആവുമെങ്കിൽ നിങ്ങൾ കഞ്ഞിവെള്ളം തന്നെ എടുക്കുക. ഇനി കഞ്ഞിവെള്ളം പറ്റില്ലാത്തവരൊക്കെ ആണെങ്കിൽ വെള്ളത്തിൽ കുതിർക്കാൻ ഇടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉലുവ കുതിർക്കാൻ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ കുറച്ച് നേരത്തെ ഇടുക കേട്ടോ. തലേന്ന് രാത്രി വൈകി ഇടാൻ നിൽക്കരുത്, കുറച്ച് നേരത്തെ ഇടുക. നമ്മൾ ഉലുവത്താളി തയ്യാറാക്കുമ്പോൾ നമുക്ക് ഉലുവ നന്നായിട്ട് കുതിർന്ന് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് ഫോമിൽ നമുക്ക് കിട്ടുകയുള്ളൂ. പിന്നെ കഞ്ഞിവെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, നമുക്ക് എപ്പോഴും ഒരു പുളിച്ച കഞ്ഞിവെള്ളമാണ് നമ്മുടെ മുടിയിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുക. അപ്പോൾ കഞ്ഞിവെള്ളം നിങ്ങൾ പിന്നെ കുതിർക്കാൻ ഇടുന്ന അന്നത്തെ ദിവസത്തെ എടുക്കുക. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇടുക, കഞ്ഞിവെള്ളം പറ്റുന്ന ഒരു കഞ്ഞിവെള്ളം എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ വെള്ളത്തിൽ കുതിർക്കാൻ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഉലുവയുടെ കൂട്ടത്തിൽ തന്നെ ഞാൻ അടുത്തതായിട്ട് ഒരു സാധനം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കരിഞ്ചീരകമാണ് കേട്ടോ. ഇത് നിർബന്ധമില്ല, ഹെയർ ഗ്രോത്തിന് നല്ലതായതുകൊണ്ട് ഞാൻ ചേർക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ കരിഞ്ചീരകം എടുക്കുക, ഇല്ലെങ്കിൽ ഒഴിവാക്കാം. പിന്നെ ഉലുവ മാത്രമായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് രണ്ടിൻ്റെ അളവ് ഞാൻ പറഞ്ഞില്ല, അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാനിത് 2 സ്പൂൺ ഉലുവയാണ് കുതിർക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്ര മതി കേട്ടോ, ഒരുപാട് അളവിലൊന്നും നമുക്ക് ആവശ്യമില്ല. അതേ അളവിൽ തന്നെയാണ് ഞാൻ കരിഞ്ചീരകം എടുത്തിട്ടുള്ളത്. കരിഞ്ചീരകവും ഞാൻ 2 സ്പൂൺ അളവിലാണ് എടുത്തിട്ടുള്ളത്. കരിഞ്ചീരകം ഉണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ ഉലുവ മാത്രം നിങ്ങൾ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ കരിഞ്ചീരകവും ഉലുവയും നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒന്നിച്ചിടാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വെള്ളത്തിലിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം പിന്നെ കഴുകിയിട്ട് വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എപ്പോഴും കുതിർക്കാൻ ഇടുമ്പോൾ പറയുന്നതാണ് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് കഴുകാൻ നിൽക്കരുത്, പിന്നെ കുതിർക്കാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾ കഴുകിയിട്ട് കുതിർക്കാൻ ഇടണം. അപ്പോൾ കരിഞ്ചീരകവും ഉലുവയും ഞാനിതാ കഞ്ഞിവെള്ളത്തോടു കൂടി തന്നെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെമ്പരത്തിപ്പൂവാണ്. അപ്പോൾ ചെമ്പരത്തിപ്പൂ ഞാനിതാ ഈ ഒരു വലിയ ഇതിലുള്ള ചെമ്പരത്തിപ്പൂവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ചെമ്പരത്തിപ്പൂ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കയ്യിൽ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഞാനൊരു 5-6 ചെമ്പരത്തിപ്പൂ ഇവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ളതിനനുസരിച്ച് ഒരു 5-8 എണ്ണം ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെറിയ നമ്മുടെ വേലി ചെമ്പരത്തി ഇല്ലേ, അതാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ ഇനി ചെമ്പരത്തിപ്പൂ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല രീതിയിൽ ഷൈനിങ് തരാനും മുടി വളരാനും ചെമ്പരത്തിപ്പൂ ഏറ്റവും നല്ലതാണ്. പിന്നെ നമ്മളിതൊരു താളിയും കൂടി അല്ലേ, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ചെമ്പരത്തിപ്പൂ ഉണ്ടെങ്കിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. ഇനി ചെമ്പരത്തിപ്പൂവിൻ്റെ പൗഡറാണ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇനി പുറമെയൊക്കെ താമസിക്കുന്നവരാണ് ചെമ്പരത്തിപ്പൂവിൻ്റെ പൗഡർ ഇല്ല, ചെമ്പരത്തിപ്പൂ ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉലുവയും കഞ്ഞിവെള്ളം മാത്രമായിട്ടും നമ്മുടെ ഇന്നത്തെ ഉലുവത്താളി തയ്യാറാക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതാ എല്ലാ ചെമ്പരത്തിപ്പൂവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് മിക്സീൻ്റെ ജാറിലിട്ട് അരച്ചെടുക്കുക അങ്ങനെയൊന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് തന്നെയാണ് നമ്മളിത് മിക്സ് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങളിത് അരച്ചെടുക്കരുത്, ഞാനത് പ്രത്യേകം പറയുകയാണ്. നമ്മുടെ കൈ കൊണ്ട് തന്നെ നിങ്ങൾ മിക്സ് ചെയ്ത് എടുക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് ഇത് തിക്ക് പേസ്റ്റ് ആയിട്ടാണ് കിട്ടുക നമുക്ക്. നമുക്കൊരു താളിയുടെ രൂപത്തിൽ നമുക്ക് ഒരിക്കലും ഇത് കിട്ടില്ല. അപ്പോൾ ഞാൻ എപ്പോഴും പറയലുണ്ട് നമുക്ക് മുടികൊഴിച്ചിലൊക്കെ ഉള്ള സമയത്ത് നമ്മൾ ഒരിക്കലും അങ്ങനെ തിക്ക് പേസ്റ്റുള്ള പാക്കുകൾ ഒരുപാട് അങ്ങോട്ട് ഉപയോഗിക്കുന്നത് നല്ലതല്ല. അപ്പോൾ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞെടുത്താൽ നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ എന്താ പറയുക ഒരു താളി രൂപത്തിൽ തന്നെ നമുക്കിത് കിട്ടും.
പിന്നെ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്, ഉലുവ കുറച്ച് അധിക നേരം കുതിർക്കാൻ ഇടണം എന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് ഇങ്ങനെ ഞെക്കുമ്പോൾ തന്നെ ആ ഉലുവ എന്താണെന്ന് അറിയാം, ഇങ്ങനെ പൊളിഞ്ഞു വരില്ലേ, പൊട്ടി കിട്ടൂലേ, ഇങ്ങനെ നമുക്ക് ഞെക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവട്ടത് കണ്ടോ. അപ്പോൾ ഉലുവയിലുള്ള ആ ഒരു സത്ത് മൊത്തം നമുക്ക് ഈ വെള്ളത്തിലേക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈ ഉപയോഗിച്ചിട്ട് ഞെരടി പിഴിഞ്ഞ് നമുക്ക് എടുക്കാം. പിന്നെ നിങ്ങൾ കഞ്ഞിവെള്ളം എടുക്കുമ്പോൾ കുറച്ച് ഇങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. ഞാനിത് തലേദിവസത്തെ കഞ്ഞിവെള്ളം കുറച്ച് മാറ്റി വെച്ചതാണ്. നമുക്കിത് കുറച്ച് ലൂസായിട്ട് വേണം തോന്നുകയാണെങ്കിൽ കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിപ്പോൾ അളവ് പാകമാണ് കേട്ടോ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് എത്രത്തോളം വേണോ അതിനനുസരിച്ച് നമുക്ക് കഞ്ഞിവെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതാ മാക്സിമം നല്ല ഞെക്കി പിഴിഞ്ഞ് ഇതിൻ്റെ സത്ത് മൊത്തം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ റെഡി ആയി എന്ന് പറയാൻ പറ്റുള്ളൂ. അരിക്കാതെ ഒരിക്കലും ഇതുപോലെയൊന്നും നിങ്ങൾ മുടിയിലേക്ക് ഉപയോഗിച്ച് കൊടുക്കരുത്. അപ്പോൾ നമുക്കൊരു തുണി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉലുവത്താളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ചെമ്പരത്തിപ്പൂ ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഈ താളി തയ്യാറാക്കാം കേട്ടോ. ചെമ്പരത്തിപ്പൂ ഇല്ലെങ്കിലും കരിഞ്ചീരോ ഇല്ലെങ്കിലും നിങ്ങൾക്കിത് തയ്യാറാക്കാം. ഉലുവയും കഞ്ഞിവെള്ളവും മാത്രമായിട്ട് തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഉലുവ നിങ്ങൾ ഒഴിവാക്കരുത്, ഇത് ഉലുവത്താളിയാണ്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ മുടിയിൽ ഉലുവത്താളി തേച്ച് കൊടുക്കാം. എങ്ങനെയാണ് തേക്കേണ്ടതെന്നുള്ളതെല്ലാം ഞാൻ കാണിച്ചുതരാം. അപ്പം നമ്മുടെ താളി മുടിയിൽ തേക്കുന്നതിന് മുമ്പായിട്ട് മുടിയിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ മസാജ് ചെയ്യണം കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഷാമ്പു ഉപയോഗിച്ചിട്ടാണല്ലോ മുടി കഴുകിയിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം വരൾച്ച ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിൽ എടുക്കുക. എന്നിട്ട് പിന്നെ ഒരുപാട് ഡീപ്പ് ഓയിലിംഗ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സ്കാൽപ്പിൽ കുറച്ച് തേച്ച് കൊടുക്കുക, കുറച്ച് മുടിയിലും തേച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് ഓയിലായിക്കഴിഞ്ഞാൽ നമുക്ക് ഓയിൽ പോകാനും ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും നിങ്ങളുടെ മുടിയുടെ പിന്നെ ഇത് നിങ്ങൾക്ക് അറിയാലോ, ഞാൻ പറയുന്നതല്ല, നമ്മുടെ മുടിയെക്കുറിച്ച് നമുക്ക് നന്നായിട്ട് അറിയാൻ വേണ്ടി പറ്റുമല്ലോ. നമുക്ക് ഉലുവയൊക്കെ ഉപയോഗിക്കുമ്പോൾ എന്തായാലും മുടിക്ക് ചെറിയൊരു ഡ്രൈനസ് ഉണ്ടാവും. അപ്പോൾ ആ ഡ്രൈനസ് ഒഴിവാക്കാൻ പറ്റുന്ന രീതിയിൽ ഉള്ള ഓയിൽ നിങ്ങൾ തേച്ച് കൊടുക്കണം. പിന്നെ ഓരോരുത്തരുടെയും മുടി ഡിഫറെൻ്റ് ആയിരിക്കുമല്ലോ. ഇപ്പോൾ എൻ്റെ മുടിയുടെ ഒരു ടെക്സ്ചർ ആയിരിക്കില്ല എല്ലാവരുടെയും മുടി. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ മുടിയുടെ ആ ഒരു ടെക്സ്ചർ മനസ്സിലാക്കിക്കൊണ്ട് ഡ്രൈ ആണോ ഓയിലി ആണോ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിങ്ങൾ ഓയിൽ തേക്കണം. അത് ഈ പാക്കിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നമ്മൾ ഏത് പാക്ക് ഉപയോഗിക്കുമ്പോഴും നിങ്ങൾ അത് ശ്രദ്ധിച്ച് വേണം ഓയിൽ തേച്ച് കൊടുക്കാൻ. ഇപ്പോൾ ഓയിലി ഹെയർ അരക്കുകയാണെങ്കിൽ കുറച്ച് ഓയിൽ തേച്ചാൽ മതി. ഡ്രൈ ഹെയർ അരക്കുകയാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ഓയിൽ തേച്ച് കൊടുക്കുക. മുടിയിൽ മുടിയുടെ അറ്റത്തൊക്കെ ചെറുതായിട്ടൊന്ന് ഓയിൽ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഓയിൽ മുടിയിൽ സ്കാൽപ്പിലൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ താളി നമ്മുടെ മുടിയിൽ തേച്ച് കൊടുക്കാം. അപ്പോൾ തേക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇരുന്ന് തേച്ച് കഴിഞ്ഞാൽ എൻ്റെ മേത്ത് മൊത്തമാവും. അപ്പോൾ മുടി മുമ്പോട്ടേക്ക് ഇട്ടിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ തേക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് സ്കാൽപ്പിൽ എല്ലായിടത്തും ആവുന്ന രീതിയിൽ ആദ്യം നമ്മൾ തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മുടിയിൽ മുടിയുടെ അറ്റത്തൊക്കെ നിങ്ങൾ തേച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ താളി ആയതുകൊണ്ട് തന്നെ ചെറുങ്ങനെ നമുക്ക് എന്താ പറയുക ഒഴുകുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും. പക്ഷെ അത് കുറച്ച് സമയത്തേക്ക് ഉണ്ടാവുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അത് ഡ്രൈ ആവും. ഉലുവയൊക്കെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാത്രം നിങ്ങൾ തേച്ച് കൊടുത്താൽ മതി. പിന്നെ ഇനി നിങ്ങൾക്ക് തണുപ്പൊക്കെ ഒട്ടും പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് കഴുകുന്ന സമയത്ത് ഉപയോഗിക്കണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മുടികൊഴിച്ചിൽ കുറയ്ക്കണമെങ്കിൽ നമ്മുടെ മുടിയുടെ ടെക്സ്ചറൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമെങ്കിൽ നമ്മളത് കുറച്ച് സമയം മുടിയിൽ വെച്ചാൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടുകയുള്ളൂ. പിന്നെ ഉലുവയൊക്കെ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. അപ്പോൾ തണുപ്പ് ഒട്ടും പറ്റാത്തവരാണെങ്കിൽ മാത്രം നിങ്ങൾ കഴുകാൻ നേരത്തെ ഒരു ഷാമ്പു പോലെ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കാം. അപ്പോൾ ഞാനിതാ സ്കാൽപ്പിലും മുടിയിലും നന്നായിട്ട് തന്നെ തേച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സ്കാൽപ്പിൽ എല്ലായിടത്തും തേച്ച് കഴിഞ്ഞിട്ട് ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ തന്നെ താഴേക്ക് മുടിയിലേക്ക് താളി മൊത്തത്തിൽ വരും കേട്ടോ. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ എല്ലായിടത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു 15 മിനിറ്റ് നേരം വെക്കാൻ പറ്റുന്നവരാണെങ്കിൽ 15 മിനിറ്റ് നേരം വെച്ചിട്ട് നമുക്ക് കഴുകാം. കഴുകുമ്പോൾ വേറെ ഷാമ്പുവോ വേറെ എന്താ പറയുക വേറെ താളിയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇത് തന്നെ നമ്മുടെ ഒരു നാച്ചുറൽ ഷാമ്പു ആണ്. കുറച്ച് കൂടുതലായിട്ട് വെള്ളം എടുത്തിട്ട് നല്ല വൃത്തിയിൽ കഴുകിയെടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തണുപ്പ് ഒട്ടും പറ്റാത്തവർ കഴുകാൻ വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ ആ രീതിയിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അപ്പൊ നമ്മുടെ ചലഞ്ചിലെ 11-ാമത്തെ ദിവസം നമ്മൾ ഈ ഒരു ഉലുവത്താളി ആണ് ചെയ്യുന്നത്. നാളത്തെ ദിവസം 12-ാമത്തെ ദിവസം നമ്മൾ മുടിയിൽ ഒന്നും തന്നെ ചെയ്തു കൊടുക്കാത്ത ദിവസമാണ്. ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നവർക്ക് വെറുതെ വെള്ളത്തിൽ മുടി കഴുകാം, അല്ലാത്തവർക്ക് മുടി കഴുകണ്ട. മോർണിംഗ് കെയറും നൈറ്റ് കെയറും കറക്റ്റായ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത ദിവസം കാണാം.